ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ടീം പ്രൊഡക്ട്സ്. മീ നിങ്ങളുടെ സ്വന്തം ഏബൽ ജോസ്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നമ്മുടെ കരിപ്പൂരിലും മംഗലാപുരത്തും ഉണ്ടായ രണ്ട് വിമാന അപകടങ്ങൾ തമ്മിലുള്ള സാമ്യതയും ആ അപകടങ്ങൾ ഉണ്ടായതിൻ്റെ കാരണങ്ങളും എന്തെന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയുടെ പരിശോധന മാത്രമാണ് നമ്മൾ വലിയ ജഡ്ജ്മെൻറ്റ് നടത്തുന്നില്ല. നമ്മളൊരു പരിശോധന മാത്രമാണ് നടത്തുന്നത്. ആ തമ്മിലുള്ള സാമ്യതയും നമ്മളൊന്ന് പരിശോധിക്കുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിനപ്പുറത്തുള്ള ബെല്ലൈക്കൻ നീക്കി ഓൾ ആക്കിയിടുക. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, പിന്നെ മാക്സിമം ഷെയർ ചെയ്യാം. രണ്ട് വിമാനത്താവളങ്ങളിലുണ്ടായ അപകടങ്ങൾ നമ്മൾ കമ്പയർ ചെയ്യണം. അപ്പം നമുക്ക് ആദ്യം നോക്കേണ്ടത് നമ്മൾ മംഗലാപുരത്തുണ്ടായ വിമാനാപകടം എങ്ങനെയാണ് ഉണ്ടായത്. പ്രോക്സിമിറ്റി വാർണിംഗ് സിസ്റ്റത്തിന്റെ മുന്നറിയിപ്പും കോ പൈലറ്റിന്റെ ഗോ അറൌണ്ട് നിർദ്ദേശവും അനുസരിക്കാതെ ക്യാപ്റ്റൻ വിമാനം ലാൻഡിംഗിനായി റൺവേയിലേക്ക് കുതിച്ചു. സാധാരണ ലാൻഡിംഗിനായി ഇറങ്ങുന്നതിനേക്കാൾ 5200 അടി അപ്പുറത്താണ് വിമാനത്തിന്റെ ചക്രങ്ങൾ റൺവേയിൽ തൊട്ടത്. മുമ്പിൽ 2800 അടി റൺവേ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. ഗോ അറൌണ്ട് ക്യാപ്റ്റൻ, വി ഡോണ്ട് ഹാവ് എനി റൺവേ ലെഫ്റ്റ് എന്ന് കോ പൈലറ്റ് അപ്പോഴും പറയുന്നത് കേൾക്കാമായിരുന്നു. വിമാനത്തിന്റെ വേഗത കുറക്കുന്ന ക്രസ്റ്റ് റിവേഴ്സലിന് ശ്രമിച്ച ശേഷം ക്യാപ്റ്റൻ 6 സെക്കൻഡ് നേരം ബ്രേക്കിൽ കാലമിറക്കി നിർത്താൻ ശ്രമിച്ചു. ആ ശ്രമവും പരാജയപ്പെട്ടതോടെ ക്യാപ്റ്റൻ ഗോ അറൌണ്ടിനുള്ള ശ്രമം തുടങ്ങി. അപ്പോഴേക്കും സമയം അതിക്രമിച്ചിരുന്നു. റൺവേയും കടന്ന് മുന്നോട്ട് നീങ്ങിയ വിമാനം ISS ആന്റിനയിലിടിച്ച് ചിറക് 2 കഷ്ണങ്ങളായി. ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന ഇന്ധനം മുഴുവൻ പുറത്തുവന്ന് തീപിടിച്ച് കത്തിയമർന്നു. നമ്മൾ കരിപ്പൂരിൻ്റെ കാര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതൊരു പൈലറ്റിൻ്റെ അനാസ്ഥ കാരണം ഉണ്ടായ ഒരു അപകടമല്ല കരിപ്പൂരിൽ, മറിച്ച് കാലാവസ്ഥ എതിരായിരുന്നു. അതോടൊപ്പം ചില സാങ്കേതിക കാരണങ്ങളുണ്ടാവാൻ ഒരു അപകടമായിരിക്കാം. ബ്ലാക്ക് ബോക്സ് പരിശോധിക്കുന്നേ ഉള്ളൂ. പരിശോധിച്ച ശേഷം മാത്രമാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വിവരമുള്ളൂ. എങ്കിലും നമുക്കറിയാൻ കഴിഞ്ഞ വിവരങ്ങളനുസരിച്ച് വിമാനത്തിൻ്റെ വേഗത വളരെ കൂടുതലായിരുന്നു. അതോടൊപ്പം മംഗലാപുരത്ത് സംഭവിച്ചതുപോലെ തന്നെ വിമാനത്താവളത്തിൽ തൊട്ടത് ഏതാണ്ട് അതിൻ്റെ പകുതിയോളം എത്തിയ ശേഷമാണ്. പിന്നീട് ടെസ്റ്റ് റിവേഴ്സിങ്ങിനും ബ്രേക്കിങ്ങിനും ശ്രമിച്ച ശേഷം നിൽക്കാതെ ആൻറ്റീനയിൽ ഇടിച്ച് താഴോട്ട് പതിക്കുകയാണ് ചെയ്തത്. താഴോട്ട് പതിച്ച ശേഷം വിമാനം രണ്ടായി പിളർന്നു. 18 പേരുടെ ജീവനാണ് ആ ഒരു അപകടത്തിൽ നഷ്ടപ്പെട്ടത്. മംഗലാപുരത്തുണ്ടായ വിമാനത്തിൽ 156 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ നോക്കുന്നൊരു കാര്യം, രണ്ട് വിമാനങ്ങളും ദുബായിൽ നിന്ന് വന്ന വിമാനങ്ങളായിരുന്നു രണ്ട് സ്ഥലത്ത് അപകടത്തിൽപ്പെട്ടത്. അതോടൊപ്പം രണ്ട് വിമാനങ്ങളും ഇറങ്ങിയത് ടേബിൾ ടോപ്പ് റൺവേയിലായിരുന്നു. ഇത് രണ്ടും ഒരു സാമ്യതയായിട്ട് നമുക്ക് തോന്നും. ടേബിൾ ടോപ്പ് റൺവേ അല്ല ആ ഒരു രണ്ട് അപകടത്തിന് കാരണമെന്ന് വ്യക്തമായിട്ടുണ്ട്. 2010 May 22 മംഗലാപുരത്തുണ്ടായ വിമാന അപകടം ഉണ്ടായത്. എയർ എക്സ്പ്രസിൻ്റെ ഫ്ലൈറ്റ് 812 ആയിരുന്നു. ദുബായിൽ നിന്ന് മംഗലാപുരത്തേക്ക് പുറപ്പെട്ട വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. മംഗലാപുരത്തുണ്ടായ വിമാനാപകടത്തിൽ പൈലറ്റും കോ പൈലറ്റും ക്രൂ മെമ്പേഴ്സും അപകടത്തിൽപ്പെട്ടു. എന്നാൽ നമ്മുടെ കരിപ്പൂരോട്ട് വരികയാണെങ്കിൽ പൈലറ്റും കോ പൈലറ്റും മരണമടഞ്ഞു, എന്നാൽ ക്രൂ മെമ്പേഴ്സ് രക്ഷപ്പെടുകയാണ് ചെയ്തത്. ആ ഒരു മംഗലാപുരത്തുണ്ടായ വിമാനാപകടത്തിൽ 158 പേരുടെ ജീവനാണ് എടുത്തത്. 160 പേരുണ്ടായിരുന്നു, അതിൽ 158 പേരുടെ ജീവൻ എടുത്തു. എന്നാൽ കരിപ്പൂരോട്ട് വരികയാണെങ്കിൽ കരിപ്പൂരിൽ 18 പേരുടെ ജീവനാണ് എടുത്തത്. രണ്ട് അപകടത്തിലും പൈലറ്റ് മരിച്ചിട്ടുണ്ട്. ആദ്യത്തെ മംഗലാപുരത്തുണ്ടായ വിമാനാപകടത്തിന് കാരണം പൈലറ്റ് അനാസ്ഥയാണെന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടെ കാലാവസ്ഥ മോശമായതുകൊണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി ഭാവിയിൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതിനെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നത് ലൈക്ക് ചെയ്യുക, പിന്നീട് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പം ഏബൽ ജോസ് സൈനിങ് ഓഫ് ഫ്രം ടീം ഉറവിടം.